വിജയരാഘവൻ എന്ന് പറയുന്ന എൽ ഡി എഫിൻ്റെ കൺവീനർ കം ആക്ടിങ് സെക്രട്ടറി. അദ്ദേഹം കോൺഗ്രസിനെ ഇങ്ങനെ പരിഹസിച്ച് മുന്നേറാൻ ശ്രമിക്കുകയാണ്. ഇപ്പൊ പറയുന്നത് സെമി കേഡർ എന്ന സുധാകരൻ്റെ കണ്ടുപിടുത്തം, അതെന്ന് പറയുന്നത് സെമി എന്ന് ഉദ്ദേശിക്കുന്നത് കുറച്ചാളുകൾ കേഡർ സംവിധാനത്തിൽ പ്രവർത്തിക്കുകയും ബാക്കിയുള്ളവർ തോന്നും വിധം എന്നാണോ, അതോ മൊത്തം ആളുകളിൽ കുറച്ച് രീതിയിലുള്ള കേഡർ സംവിധാനം മതി എന്നാണോ, അതിലേതാണ് എന്ന് പറഞ്ഞു തരാമോ, ഇങ്ങനെയൊക്കെയാണ് ഇദ്ദേഹത്തിൻ്റെ കോമഡി അടിപ്പ്. ഈ കോമഡി അടിച്ചടിച്ച് സ്വന്തം പാർട്ടിയിലെ ഗതികേട് എന്താണെന്നുള്ളത് വർക്കലയിലെ ഏരിയ കമ്മിറ്റിയിൽ എല്ലാവരും കണ്ടതാണ്. വർക്കലയിലെ ഏരിയ കമ്മിറ്റിയിൽ എല്ലാവരും കൂടെ ചേർന്ന് കൂട്ടത്തല്ലായി മാറി, പല ഏരിയ കമ്മിറ്റികളും പിരിച്ചുവിടേണ്ട അവസ്ഥയിലേക്കാണ്. തിരഞ്ഞെടുപ്പ് നടത്തുമ്പോൾ അവിടെ ജനാധിപത്യപരമല്ല, അവിടെ ഉൾപാർട്ടി രാഷ്ട്രീയം പരിഗണിക്കുന്നില്ല എന്ന് മനസ്സിലാക്കിക്കൊണ്ട് പറയുന്ന ആളുകളെ ഉൾക്കൊള്ളിക്കാൻ താല്പര്യമില്ലാതെ പിണറായി വിരുദ്ധരെ കയറ്റുക പോലും ഇല്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇപ്പോൾ പ്രവർത്തനം ഏകോപിപ്പിക്കാൻ ശ്രമിക്കുന്നത്. ഇതിനെയാണ് കേഡർ സംവിധാനം എന്ന് വിജയരാഘവൻ പറയാൻ ശ്രമിക്കുന്നതെങ്കിൽ തെറ്റി. സ്വന്തം പാർട്ടിയിലെ കേഡർ സംവിധാനം ഓരോ സ്ഥലത്തും ചിതലരിക്കുന്ന രീതിയിൽ പൊളിഞ്ഞുകൊണ്ടിരിക്കുകയാണ്, എല്ലാം ഇങ്ങനെ ദ്രവിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനിടയിലാണ് കോൺഗ്രസിനിട്ട് കുത്താൻ വരുന്നത്. കോൺഗ്രസിൻ്റെ യൂണിറ്റ് കമ്മിറ്റികൾ അഥവാ കോൺഗ്രസിൻ്റെ സി യു സികൾ ഇത് കണ്ടിട്ടെങ്കിലും വിജയരാഘവന് മനസ്സിലായില്ലെന്നുണ്ടോ യഥാർത്ഥത്തിൽ ഇവിടെ കോൺഗ്രസിലുണ്ടായ പരിഷ്കാരം എന്താണെന്നുള്ളത്? ഓരോ സി യു സി എന്ന് പറയുന്നത് 80 മുതൽ 90 വരെയുള്ള കുടുംബങ്ങൾ ചേരുന്നതാണ്. ഈ കുടുംബങ്ങളെ നയിക്കാൻ വേണ്ടി ഒരാളെ യൂണിറ്റ് പ്രസിഡൻ്റാക്കും. അങ്ങനെ 100,000-ൽ പരം സി യു സികൾ യൂണിറ്റ് കമ്മിറ്റികൾ താഴെത്തട്ടിൽ സ്ഥാപിച്ച് അവരെ ബൂത്തുകൾ ഏൽപ്പിക്കുന്ന രീതിയാണ്. സി പി എമ്മിൻ്റെ പ്രാദേശിക പാർട്ടി സംവിധാനത്തോട് കിടപിടിക്കണമെങ്കിൽ ഇത്തരത്തിലുള്ള കുടുംബ സംവിധാനങ്ങൾ വേണം, മൈക്രോ യൂണിറ്റുകൾ വേണം എന്ന തിരിച്ചറിവ് കെ സുധാകരന് കണ്ണൂർ മോഡൽ രാഷ്ട്രീയത്തിൽ നിന്നാണ് മനസ്സിലായത്. ഇതാണിപ്പോൾ കേരളത്തിൽ മൊത്തം വ്യാപകമായി ഇംപ്ലിമെൻ്റ് ചെയ്യാൻ ശ്രമിക്കുന്നത്. ഇത് കോൺഗ്രസ്സിന് മൊത്തത്തിലൊരു മുതൽക്കൂട്ടാണ്. ഇത് പലരും അതാത് മേഖലകളിൽ ഇംപ്ലിമെൻ്റ് ചെയ്യാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. കെ സുധാകരനിൽ നിന്നും ഇതിൻ്റെ നിർദ്ദേശങ്ങൾ ഉൾക്കൊള്ളാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. പലയിടത്തും കോൺഗ്രസ് തിരിച്ചു വരാൻ സംഘടനാപരമായി കഴിയുമെങ്കിൽ അതിനൊരു മാതൃകയാണ്, ഉത്തമ മാതൃകയാണ് ഈ കോൺഗ്രസിൻ്റെ യൂണിറ്റ് കമ്മിറ്റികൾ. ഇതിനെ നോക്കിയിട്ടാണ് പുറത്തു നിന്നൊരാൾ പരിഹസിക്കുന്നത്. വിജയരാഘവൻ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വലിയ പരിഹാസം കൂടിപ്പോയതിൻ്റെ പേരിൽ ആലത്തൂരിൽ എങ്ങനെയാണ് രമ്യ ഹരിദാസ് വിജയിച്ചതെന്ന് എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് ഇനി വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സി പി എമ്മിന് എത്ര സീറ്റ് കിട്ടും എന്നത് കെ സുധാകരൻ്റെ ഇപ്പോഴത്തെ സംഘടനാ മികവ് കൊണ്ട് തന്നെയായിരിക്കും. ഏതായാലും കഴിഞ്ഞ തവണത്തെ സീറ്റുകൾ സി പി എമ്മിന് കിട്ടില്ല എന്ന് മാത്രമല്ല അധികാരം നഷ്ടപ്പെടാനുള്ള എല്ലാ സാധ്യതകളുമുണ്ട്. തുടർച്ചയായിട്ട് കോൺഗ്രസിനെ 2 തവണയായി അധികാരത്തിന് പുറത്തിരുത്തിയല്ലോ എന്ന് പറഞ്ഞ് ചിരിച്ചുകൊണ്ട് നടക്കുന്നവർ ബംഗാളിലെ ഇപ്പോഴത്തെ സ്ഥിതി എന്താണ് എന്നുള്ളത് കൃത്യമായിട്ട് മനസ്സിലാക്കിയാൽ കൊള്ളാം. കേരളത്തിലെ പാർട്ടി കേഡർ സംവിധാനത്തെക്കുറിച്ച് ഇങ്ങോട്ട് പഠിപ്പിക്കാൻ വരുന്നതിന് മുമ്പ് ഏരിയ കമ്മിറ്റിയിൽ നടക്കുന്ന കശപിശയും അടിയും തമ്മിൽ തല്ലും അങ്ങോട്ടും ഇങ്ങോട്ടും കയ്യാങ്കളിയും ഒക്കെയുള്ള ആ സംവിധാനത്തിനെക്കുറിച്ച് കൃത്യമായിട്ട് വിജയരാഘവനെ പോലുള്ളവർ പഠിക്കേണ്ടതാണ് എന്നാണ് ഒരു സാധാരണക്കാരനായ എൻ്റെ ഒരു അഭിപ്രായം. കാരണം ഇത്തരത്തിൽ പ്രവർത്തനം നടത്തിയ പല കുടികൊണ്ട മാർക്സിസ്റ്റുകാരും ബംഗാളിൽ ഇന്ന് ബി ജെ പി കാരാണ്. ഇവിടെ കെ സുധാകരൻ സ്വന്തം നിലയിൽ ഒരു വലിയ ടഫായിട്ടുള്ളൊരു കാര്യമാണ്, ഒരു ടഫ് റിസ്ക് ആണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് അദ്ദേഹം പാർട്ടി തലത്തിലുള്ള ഉന്നമനം ലക്ഷ്യമിടുന്നത്. ആ ലക്ഷ്യമിടുന്നതിനെ ഇങ്ങനെ നിസ്സാരവൽക്കരിക്കുമ്പോൾ ജനങ്ങൾ ഇതിന് മറുപടി കൊടുക്കാൻ പ്രതിജ്ഞാബദ്ധരാണ്.